ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പിയർ ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പൊ ഞാൻ ഒരു പിയർ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. ചിലടത്തൊക്കെ സബർജൻ എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. അപ്പൊ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഞാനിവിടെ പിയർ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. തൊലയോട് കൂടിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളിലെ സീഡ്സ് ഒക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എന്തായാലും അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്ന് അരിച്ചെടുക്കേണ്ടി വരും. കാരണം ഏലക്കായൊക്കെ ഇട്ടിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തൊലയോട് കൂടിയിട്ട് തന്നെ എടുക്കുകയാണ്. ഈ മിക്സിയുടെ ജാറിലോട്ട് പിയർ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഏലക്കായയാണ്. ഈ മൂന്നെണ്ണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളൊരു ഗ്ലാസ് പാലേ എടുക്കുന്നുള്ളൂ. അപ്പം അതിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നേ. പിന്നെ ഞാൻ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ ചേർക്കുക. ഞാനിതിലോട്ട് ഒരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോണത് 1 ടേബിൾ സ്പൂൺ തേനാണ്. ഇപ്പോൾ തേനിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കണമെന്നില്ല. അതിന് പകരം പഞ്ചസാര കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ എടുക്കുക, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഏലക്കായയുടെ നല്ല സ്മെല്ല് ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിലോട്ട് മാറ്റിയിട്ട് ഇതുപോലെ ഒരു ബൗളിലോട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഇത് മാറ്റിയാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ ചേർക്കണ്ട. അപ്പോൾ നിങ്ങൾ വെറുതെ പാലും ഇതിട്ടിട്ട് തന്നെ അടിക്കാം. പക്ഷേ ഏലക്കായ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. എൻ്റെ പിയർ ജ്യൂസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി നോട്ടിഫിക്കേഷനായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം. താങ്ക് യു.